ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मिलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा गदां मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सभक्तगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। सप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഭക്തി സദാചാറില് പ്രാർത്ഥനകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ വൃത്രാസുരരുടെ പ്രാർത്ഥന കണ്ടു. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചിത്രകേതുവിന്റെ പ്രാർത്ഥന. അപ്പോ വൃത്രാസുരനെ നമ്മൾ കണ്ടു. വൃത്രാസുരനും ഇന്ദ്രനുമായിട്ടുള്ള യുദ്ധത്തില് പുറമേ നമ്മൾ നോക്കുമ്പോൾ ആരാണ് ജയിച്ചത്? ഇന്ദ്രനാണ് ജയിച്ചത്. വൃത്രാസുരൻ വധിക്കപ്പെട്ടു. പക്ഷേ ശരിക്കും വിജയം ഇന്ദ്രനായിരുന്നോ അതോ വൃത്രാസുരനായിരുന്നോ? അതെ, വൃത്രാസുരൻ മരണശേഷം എങ്ങോട്ട് പോയി? ഭഗവത്ധാമത്തിലേക്ക് പോയി. അപ്പം ഇവിടെ ഇന്ദ്രൻ ജയിച്ചു എങ്കിലും ഇന്ദ്രൻ എന്താണ് സംഭവിച്ചത്? ഒരു ബ്രാഹ്മണനെ വധിച്ചതിന്റെ ശാപം ഏൽക്കാനായിട്ട് ആ പാപങ്ങളെല്ലാം ഏൽക്കേണ്ടി വന്നു. എന്നാലും പാപത്തിന്റെ ഇതെല്ലാം കഴിഞ്ഞാലും അദ്ദേഹം എവിടം വരെ പോകുന്നുള്ളൂ? സ്വർഗലോകം വരെ വരുന്നുള്ളൂ. സ്വർഗലോകം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അത് ഭൗതിക ലോകത്ത് തന്നെയാണ്. ആ ബ്രഹ്മഭുവൻ ആർലോക പുനരാവർത്തിനാർജുന. അപ്പം ഈ ബ്രഹ്മലോകം മുതൽ താഴെയുള്ള ലോകങ്ങൾ എല്ലായിടത്തും എന്താണ്? പുനർജന്മമുണ്ട്. പക്ഷെ വൃത്രാസുരൻ ഒരിക്കലും ഇനി ജനനമില്ലാത്ത ഭഗവത് ധാമത്തിലേക്ക് ഭഗവാന്റെ ദാസനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോ ഈ വൃത്രാസുരരുടെ കാര്യമൊക്കെ കേട്ട് നമ്മുടെ പരിശുദ്ധ മഹാരാജാവിന് ആകെ ആകാംക്ഷയായി. എങ്ങനെയാണ് ഇങ്ങനൊരു അസുരന് ഇത്രയും വലിയൊരു ഭക്തനാകാൻ സാധിച്ചത്? അപ്പോ നമ്മുടെ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും ആരായിരുന്നു വൃത്രാസുരർ, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജന്മം ആരായിരുന്നു. അപ്പൊ വൃത്രാസുരര് കഴിഞ്ഞ ജന്മത്തില് ചിത്രകേതു രാജാവായിരുന്നു. സുരസേന എന്ന സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാവായിരുന്നു. വളരെ സുമുഖനാണ്, വിദ്യാസമ്പന്നനാണ്, വളരെ കാരുണ്യവാനാണ്. ഇത്രയും വലിയ സമൃദ്ധമായിട്ടുള്ള ഒരു സാമ്രാജ്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണം കൊണ്ട് ഭൂമി മൊത്തവും സമൃദ്ധമായിട്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ രീതിയിലും അദ്ദേഹം ഉയർന്നു നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും സുന്ദരിയും സുമുഖിയും ശുദ്ധ സ്വഭാവമുള്ള ഒരു ഭാര്യയായിരുന്നു കൃതദ്യുതി. കൃതദ്യുതിയാണ് അദ്ദേഹം ആദ്യം വിവാഹം കഴിക്കുന്നത്. അപ്പൊ കൃതദ്യുതിയെ വിവാഹം കഴിച്ചിട്ടും അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം മറ്റൊരു ഭാര്യയെ വിവാഹം കഴിച്ചു. എന്നിട്ടും കുട്ടികൾ ഉണ്ടാകണില്ല. അപ്പോ വീണ്ടും അദ്ദേഹം വിവാഹം കഴിച്ചു. അങ്ങനെ 10 ലക്ഷത്തോളം ഭാര്യമാര് അദ്ദേഹത്തിനുണ്ട്. എന്തിനാണ് അദ്ദേഹം ഇത്രയും ഭാര്യമാരുണ്ടായത്?
അദ്ദേഹത്തിന് 10 ലക്ഷം അല്ല 10 കോടി 1 കോടിയോളം ഭാര്യമാരുണ്ടായിരുന്നു പറയുന്നത്. അപ്പൊ ഇത്രയും ഭാര്യമാര് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന് സുഖം അനുഭവിക്കാൻ വേണ്ടിയല്ല, കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത്രയും ഭാര്യമാരെ വിവാഹം കഴിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ വിധി പ്രകാരം അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടാകാനുള്ള യോഗ്യതയില്ല. പക്ഷേ അത് അദ്ദേഹത്തിന്റെ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിച്ചു. ആകെ അങ്കലാപ്പായി. കാരണം തന്റെ കാലശേഷം ഈ രാജ്യം ഭരിക്കാൻ ആളില്ലാതായി. അപ്പൊ ഇനി എന്തായിരിക്കും ഈ രാജ്യത്തിന്റെ ഈ സാമ്രാജ്യം മൊത്തം ആരെ ഏൽപ്പിക്കും? ആകെ ആ ഒരു ഉത്കണ്ഠയായിരുന്നു അദ്ദേഹത്തിന്. ഇത്രയും സമ്പത്തും ഇത്രയും ഭാര്യമാരും ഈ രാജ്യം മൊത്തം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ, എല്ലാം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിട്ട് പോലും അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഭൗതികമായിട്ട് എന്തെല്ലാം നമ്മൾ സമ്പാദിച്ചാലും ഭഗവാന്റെ ആ ഭഗവാന്റെ സാങ്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് ആ സന്തോഷം ഉള്ളിൽ കിട്ടുകയില്ല. ഇവിടെ ചിത്രകേതുവിന് ഭഗവാന്റെ അനുവാദം ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടാകുന്നില്ല. ആ ഒരു കാര്യത്തിൽ അദ്ദേഹം വളരെ വിഷമിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം അങ്കിര മഹർഷി ഇദ്ദേഹത്തെ കാണാൻ ചെല്ലും. അദ്ദേഹം ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ഒരിക്കൽ ഇദ്ദേഹത്തിന്റെ രാജ്യത്തേക്ക് വരികയാണ് അങ്കിര മഹർഷി. ചിത്രകേതു വളരെ ബഹുമാനത്തോടു കൂടിയും ആ അങ്കിര മഹർഷിയെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തെ കാൽക്കൽ വീണ് അദ്ദേഹത്തെ സേവ ചെയ്തു. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ തന്നെ സേവിച്ച ചിത്രകേതുവിനോട് അദ്ദേഹം ചോദിക്കുന്നു, അങ്കിര മഹർഷി ചോദിക്കുകയാണ്, ചിത്രകേതു, ഇവിടെ എല്ലാം സുഖം തന്നെയല്ലേ? നിന്റെ ഭാര്യമാർക്കും ഇവിടെ പ്രജകൾക്കും മന്ത്രിമാര് നിന്റെ സേവകര് എല്ലാരും നീയുമായിട്ട് സഹകരിക്കുന്നില്ലേ? പക്ഷേ നിന്റെ മനസ്സിന് എന്തോ ഒരു വിഷമം ഉണ്ടെന്ന് നിന്റെ മുഖം കണ്ടാൽ അത് മനസ്സിലാകും. നിന്റെ മുഖത്ത് ആ ഉത്കണ്ഠ ഉണ്ട്. അപ്പൊ വലിയ മഹർഷിമാർക്ക് അവരുടെ മനസ്സ് വായിക്കാൻ സാധിക്കും. അവരുടെ മുഖം കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ ചിത്രകേതു അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് പറയും, അങ്ങേക്ക് അറിയാത്തതായിട്ട് എന്താണ് ഉള്ളത്? അങ്ങ് എന്നോട് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. എന്റെ ഈ ഉത്കണ്ഠയുടെ കാരണം, ഇത്രയും വലിയ സാമ്രാജ്യം എനിക്കുണ്ടായിട്ടും എനിക്ക് ഒരു സന്തോഷം കിട്ടുന്നില്ല. കാരണം എനിക്കൊരു കുട്ടിയില്ല. അതുകൊണ്ട് എനിക്കൊരു കുട്ടി ഉണ്ടാകാൻ, എനിക്കൊരു മകൻ ഉണ്ടാകാനായിട്ട് അങ്ങ് എന്നെ സഹായിക്കണമെന്ന് അങ്കിര മഹർഷിയോട് കേണപേക്ഷിക്കുകയാണ്. അപ്പൊ അങ്കിര മഹർഷി പറയും, ശരി, അദ്ദേഹത്തിന്റെ ആ വിഷമം മാറ്റാനായിട്ട് അദ്ദേഹം ഒരു യജ്ഞം നടത്തും. അങ്ങനെ ആ യജ്ഞത്തിൽ നിന്ന് ഒരു യജ്ഞപുരുഷൻ വരികയും ആ യജ്ഞപുരുഷനിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു പ്രസാദം കിട്ടുകയും ചെയ്യുന്നു. അപ്പൊ ആ പ്രസാദം, ഇത്രയും 1 കോടി ഭാര്യമാരുണ്ട്, എന്നിട്ടും അദ്ദേഹം ഈ പ്രസാദം കൊടുക്കുന്നത് കൃതദ്യുതിക്കാണ് കൊടുക്കുന്നത്. കൃതദ്യുതിയാണ് ആദ്യത്തെ ഭാര്യ. എല്ലാ ഭാര്യമാരിൽ വെച്ച് ഏറ്റവും ശീലയായിട്ടുള്ള സ്ത്രീയായിരുന്നു കൃതദ്യുതി. അപ്പം ഏറ്റവും നല്ല ഉത്തമയായിട്ടുള്ള ഭാര്യയ്ക്ക് അദ്ദേഹം ഈ ഇത്രയും കോടി ഭാര്യമാരിൽ ഒരാളായിട്ട് ഉള്ള കൃതദ്യുതിക്കാണ് അദ്ദേഹം കൊടുക്കുന്നത്. അതിനുശേഷം അങ്കിരമുനി യാത്രയാകുന്നതിന് മുമ്പ് ചിത്രകേതുവിന് ഒരു വാണിംഗ് കൊടുക്കും. എന്താ കൊടുക്കുന്നത്? നിനക്കുണ്ടാകുന്ന ഈ മകൻ അത് നിനക്ക് സന്തോഷവും തരും ദുഃഖവും തരും. ഹർഷ ശോക, സന്തോഷവും ദുഃഖവും തരും എന്ന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് അങ്കിര മഹർഷി തിരിച്ചു പോകുന്നത്. അപ്പൊ ചിത്രകേതുവിനത് കേട്ടപ്പോ അദ്ദേഹം ചിന്തിച്ചത്, ഇത്രയും സൗഭാഗ്യങ്ങളുടെ ഇടയിൽ മകൻ ഉണ്ടാകുന്നു, മകന് ഒരേ ഒരു മകനാണ്, ഒരുപാട് കാത്തിരുന്നുണ്ടായ ഈ മകനായതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ലാളിക്കും, ഒരുപാട് കൊഞ്ചിച്ചായിരിക്കും വളർത്തുക. അപ്പൊ അത് കാരണം അവൻ ഒരുപാട് അഹങ്കരിക്കുകയും ഒരു കുരുത്തം കെട്ട മകനായിരിക്കും, പറഞ്ഞാൽ കേൾക്കാത്ത ഒരു മകനായിരിക്കും. പക്ഷേ അത് സാരമില്ല. അതായിരിക്കും അദ്ദേഹം പറഞ്ഞത്, ഇവൻ എനിക്ക് ദുഃഖം തരും എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം ഇതായിരിക്കുമെന്നാണ് ചിത്രകേതു വിചാരിച്ചത്. അത് സാരമില്ല, ഒരു കുട്ടി ഇല്ലാതിരിക്കുന്നതിന്റെ അത്രയും ദുഃഖം വരില്ല കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എന്ന് ചിന്തിച്ച് അദ്ദേഹം അത് അത്ര കാര്യമാക്കിയില്ല. അങ്ങനെ കൃതദ്യുതിക്ക് ഒരു സുന്ദരനായിട്ടുള്ള മകൻ ഉണ്ടാകുന്നു. ഈ ഒരു വാർത്ത അറിഞ്ഞ പ്രജകൾക്കും രാജ്യത്തുള്ള എല്ലാവർക്കും വളരെ സന്തോഷമായി. അപ്പോ ചിത്രകേതുവിന് സന്തോഷത്തിന് അതിരുകളില്ല. അപ്പൊ ആദ്യം തന്നെ അദ്ദേഹം ബ്രാഹ്മണരെയൊക്കെ വിളിച്ചു. ഈ ജന്മദിന ആഘോഷങ്ങളെല്ലാം നടത്തി. എന്നിട്ട് എന്താണ്, മഴവെള്ളം പോലെ അദ്ദേഹം ദാനം കൊടുക്കുകയാണ്. സ്വർണവും വെള്ളിയും വസ്ത്രങ്ങളും ആഭരണങ്ങളും
ഗ്രാമവും പശുക്കളും അങ്ങനെ എല്ലാവർക്കും അദ്ദേഹം ദാനം കൊടുക്കാൻ മകനുണ്ടായതിന്റെ സന്തോഷത്തില്. അപ്പോ ആ മകനുണ്ടായ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം എല്ലാവർക്കും ദാനം കൊടുക്കുന്നു. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിന് തന്റെ മകനോടുള്ള ആ, വാത്സല്യം കൂടി വരികയാണ്. ഒരുപാട് സമയം അദ്ദേഹം ആർക്കായിരിക്കും, ആരുടെ ഏത് ഭാര്യയുടെ അടുത്തായിരിക്കും അദ്ദേഹം സ്വാഭാവികമായിട്ട് ചെലവഴിക്കുക? കൃതദ്യുതിയുടെ അടുത്ത്. കാരണം കൃതദ്യുതിയിൽ നിന്നാണ് മകൻ ഉണ്ടായത്. അപ്പം കൂടുതൽ സമയം അദ്ദേഹം ഓരോ ദിവസം കഴിയുമ്പോഴും മകനോടുള്ള ലാളിത്യം കൂടുന്നു, ഭാര്യയുടെ കൂടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് കാരണം മറ്റുള്ള ആ, ഭാര്യമാർക്ക് അവരെ അങ്ങ് ആ, അവഗണിക്കുകയാണ്. ഒരു ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ വേദന അവഗണിക്കപ്പെടുമ്പോഴാണ്. അപ്പൊ ഇത് അവർക്ക് ഒട്ടും സഹിക്കാൻ സാധിച്ചില്ല. തന്റെ ഭർത്താവ് ഈ ഒരു കുട്ടി ഉണ്ടായതിനു ശേഷമാണ് തങ്ങളെ ഇത്രയും അവഗണിക്കുന്നത്. ആ, അവർക്കും ആഗ്രഹമുണ്ട് ഒരു കുട്ടി ഉണ്ടാകണമെന്ന്. പക്ഷെ അദ്ദേഹം ആദ്യത്തെ ഭാര്യയ്ക്കാണ് കുട്ടീനെ കൊടുത്തത്. ആ പ്രസാദം കൊടുത്തത് ആദ്യത്തെ ഭാര്യയ്ക്കാണ്. അങ്ങനെ ആദ്യത്തെ ഭാര്യയ്ക്ക് കുട്ടി ഉണ്ടായി. അപ്പൊ അവര് വിചാരിക്കുകയാണ്, ആ നമുക്ക് കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ഇങ്ങനെ അദ്ദേഹം അവഗണിക്കുകയില്ലായിരുന്നു. ഇവിടെയുള്ള ദാസിമാർക്ക് പോലും അദ്ദേഹം ബഹുമാനം കൊടുക്കുന്നു. നമ്മളെ അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കുട്ടികളില്ലാത്ത ഭാര്യമാരാണ് ഏറ്റവും അധപ്പതിച്ചിട്ടുള്ളവര്, നിർഭാഗ്യശാലികളാണ് നമ്മളെല്ലാരും എന്ന് പറഞ്ഞ് അവരെല്ലാരും വിഷമിക്കുകയാണ്. അങ്ങനെ അവർക്ക് ഈ ഒരു ഓരോ ദിവസം കഴിയുമ്പോഴും അവർക്ക് ദേഷ്യം വിദ്വേഷം വന്നു, അസൂയയായി തുടങ്ങി. അങ്ങനെ അവരുടെ ആ ബുദ്ധി നശിക്കുകയാണ്. അങ്ങനെ ബുദ്ധി നശിച്ച് അവരുടെ ഹൃദയം കഠിനമായി തുടങ്ങി. അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് വന്നു തുടങ്ങി. അപ്പൊ അവര് വിചാരിച്ചു നമ്മുടെ ഈ ഒരു അവസ്ഥയ്ക്കുള്ള ഒരേ ഒരു കാരണം ഈ കുട്ടിയാണ്. ഈ കുട്ടി കാരണമാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് എന്ന് ചിന്തിച്ച് അവർ ആ കുട്ടിക്ക് വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു അസൂയ. നമ്മള് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ടല്ലോ, സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ ബുദ്ധിനാശ വിനശ്യതി. ക്രോധാത് ഭവതി സമ്മോഹ. അപ്പം ദേഷ്യം കാരണം സമ്മോഹം ഉണ്ടാകുന്നു. സമ്മോഹ സ്മൃതി വിഭ്രമ, ഓർമ്മ നശിക്കുന്നു. സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ, ബുദ്ധി നശിക്കുന്നു. അപ്പൊ ഇവർക്ക് ദേഷ്യവും അസൂയയും എല്ലാം കൂടെ കാരണം ഭർത്താവ് തന്നെ തങ്ങളെ അവഗണിക്കുന്നു. ഏത് സമയവും ആദ്യത്തെ ഭാര്യയുടെ കൂടെയാണ്, കുട്ടിയുടെ കൂടെയാണ്. ഇത്രയും പേരെ അവഗണിക്കുന്നു. ഇതേപോലൊരു അവസ്ഥ നമ്മൾ ഭാഗവതത്തിൽ കണ്ടിട്ടുണ്ട്. ഒരു ഭാര്യയെ ഒരുപാട് അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. 2 ഭാര്യമാരുണ്ടായിരുന്ന ഒരു രാജാവ് ഒരു ഭാര്യയെ മാത്രമേ എപ്പോഴും സുനീതി അല്ലേ? അതെ, ധ്രുവന്റെ അമ്മയായ സുനീതിയെ ഉത്താനപാദ രാജാവ് അവഗണിച്ചു. എപ്പോഴും സുരുചിയുടെ കൂടെയായിരുന്നു. അപ്പൊ അതേപോലാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷെ അവിടെയും ഇവിടെയായിട്ട് നല്ല വ്യത്യാസമുണ്ട് അല്ലെ? അപ്പം സുനീതി എന്താണ് പറഞ്ഞത്? സുനീതി ഒരിക്കലും ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. ഈ ഭർത്താവ് തന്നെ ദാസിയെ പോലാണ് കാണുന്നത്, തന്നെ നോക്കുന്നില്ല, അങ്ങനെ എല്ലാം വന്നിട്ട് സുനീതി ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. അത് സുനീതി ഒറ്റയ്ക്കായിരുന്നു. ഇവിടെ ഇത്രയും 1 കോടി -1, അപ്പൊ ആ 99 ലക്ഷം അത്രയും ഭാര്യമാര്, അത്രയും പേര് ഒന്നിച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ടും അവരുടെ ഉള്ളിൽ എന്താണ് വന്നത്? അവർക്ക് ആ ക്രോധവും അവർക്ക് അസൂയയും വന്നു തുടങ്ങി. അതേസമയം സുനീതി എന്താണ് ഇപ്പം ധ്രുവനെ അപമാനിച്ചിട്ട് പോലും സുനീതി എന്താണ് മകനോട് ഉപദേശിച്ചത്? അവരോട് അസൂയ കാണിക്കാനോ ഒന്നുമല്ല പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഭഗവാനെ ശരണം പ്രാപിക്കാൻ നീ നാരായണന്റെ അടുത്ത് തന്നെ പൊയ്ക്കോ. നാരായണന്റെ അടുത്ത് പോകാനാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് മാത്രമേ നിന്റെ വിഷമം മാറ്റാൻ സാധിക്കൂ. അപ്പൊ അവിടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സുനീതി ഭക്തയായിരുന്നു. സുനീതിക്ക് ഭക്തയായത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള സിറ്റുവേഷനില് സുനീതിക്ക് സഹിക്കാനുള്ള ഒരു മനസ്സുണ്ടായി. അപ്പൊ ഈ ഒരു സിറ്റുവേഷനില് ഈ സ്ത്രീകൾക്ക്, ഈ ഭാര്യമാർക്ക് സഹിക്കാൻ പറ്റാതെ അവരത്രയും നീചമായിട്ടുള്ള ആ കുട്ടിയാണ് കാരണക്കാരൻ, ഈ കുട്ടി ജനിച്ചത് കൊണ്ടാണ്. ശരിക്കും അവഗണിച്ചത് ഭർത്താവല്ലേ? ആ ഭാര്യയും ഭർത്താവും കൃതദ്യുതിയും പിന്നെ
നമ്മുടെ ഈ ചിത്രകേതു രാജാവും അവർക്കുണ്ടായ ആ കുട്ടി എന്ത് ചെയ്തിട്ടാണ് ഇവര് ആ കുട്ടിയെ കൊല്ലാനുള്ള മനസ്സ്. അപ്പൊ അത്രയും കഠിന ഹൃദയരായി, ബുദ്ധി നശിച്ച് സഹിക്കാനുള്ള ഇതില്ലാതെ അവരെന്താണ് ആ കുട്ടിക്ക് ഇത് വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്തത്. അപ്പോ ഒരു ഭക്തയാകുമ്പോ ഏത് സിറ്റുവേഷനിലും നമുക്ക് സഹിക്കാനുള്ള ഒരു മനസ്ഥിതി നമുക്ക് ഉണ്ടാകുമെന്ന് സുനീതിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ആ ഒരു ഇവര് ഭക്തരല്ല, ഇവരെ കൂടുതൽ ഭൗതിക ആഗ്രഹങ്ങളുള്ള സ്ത്രീകളാണ്. പിന്നെ നമുക്കറിയാം ഇതെല്ലാം ഓരോ ലീലയുടെ ഭാഗമാണ്, എല്ലാ ഓരോ ലെസൺസ് നമുക്ക് തരികയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലും ഇത് പ്രാവർത്തികമാക്കാം. ഇങ്ങനെ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ആ സഹിക്കാനുള്ളതും ഭഗവാനിൽ ശരണം പ്രാപിക്കും. ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ആരുടെ അടുത്താ പറയാ? നമ്മൾ ഭഗവാന്റെ അടുത്താണ് പറയാ. അപ്പം ഭഗവാനിൽ ശരണം പ്രാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ശരിയും തെറ്റും എന്താണെന്ന് തിരിച്ചറിയാനും എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തിയും ഉണ്ടാവും. അപ്പൊ അതില്ലാതെയാണ് ഇവർക്ക് അസൂയ മൂത്ത് കഠിനഹൃദയരായി അവരുടെ കോമൺ സെൻസ് തന്നെ ഇല്ലാതായി അവരെന്താ ചെയ്ത ആ കുട്ടിയെ വിഷം കൊടുത്ത് കൊന്നു. അപ്പോ കൃതദ്യുതി അറിഞ്ഞില്ല കുഞ്ഞു മരിച്ചു കിടക്കുകയാണെന്ന്. കുറെ നേരമായിട്ട് കുഞ്ഞു കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ ദാസിയുടെ അടുത്ത് പറയും, കുട്ടിയെ വിളിച്ചുണർത്താൻ പറയും. അങ്ങനെ അവർ ചെന്നപ്പോ മനസ്സിലാക്കി കുട്ടി അനങ്ങുന്നില്ല, കുട്ടി മരിച്ചു കിടക്കുകയാണെന്ന്. ഇത് കണ്ടിട്ട് ജീവനില്ലാത്ത തന്റെ കുഞ്ഞിനെ കണ്ട് അതിയായി കരയുകയാണ്. ബോധം കെട്ട് വീഴുന്നു കൃതദ്യുതി. അപ്പോ അവിടെ ഉള്ളവരെല്ലാരും കരയാൻ തുടങ്ങി. ആ കരയുന്നതിന്റെ കൂട്ടത്തിൽ ഈ സ്ത്രീകളും കരയുന്നുണ്ട്. ഇവരൊന്നും അറിയാത്ത പോലെ ഈ വിഷം കൊടുത്ത് കൊന്ന ഈ ഭാര്യമാര് അവരും കൂടെ ഇന്ന് കരയുകയാണ്, ഒന്നും അറിയാത്ത പോലെ. അങ്ങനെ നമ്മുടെ ചിത്രകേതു അവസാനം അറിയിക്കുന്നു, ഈ ഒരു വാർത്ത അറിയുകയാണ്, തന്റെ മകൻ മരിച്ചു. കാരണം അത്രയും ആഗ്രഹിച്ച് കാത്തിരുന്ന് അദ്ദേഹത്തിന് ലഭിച്ച ഒരു കുട്ടിയാണ്, ആ ഒരേ ഒരു കുട്ടി. അദ്ദേഹത്തിന് ഒരുപാട് ആനന്ദം കൊടുത്ത ആ കുട്ടിയാണ് ഇവിടെ ഇപ്പം മരിച്ചു കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ ദുഃഖത്തിന് അറുതിയില്ലാതെ അദ്ദേഹം വിഷമിക്കുകയാണ്. അദ്ദേഹത്തിന് ഒന്നും കാണുന്നില്ല, അദ്ദേഹം വീഴുന്നു, അദ്ദേഹത്തിന് നടക്കാൻ പറ്റുന്നില്ല, ഇടയ്ക്ക് ബോധരഹിതനാകുന്നു. എന്നിട്ട് കുട്ടിയുടെ അടുത്ത് ചെല്ലുന്നു, അതിനെ തടവുന്നു. അദ്ദേഹം ആ കൂടി ഒരു ഭ്രാന്തനെ പോലെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്നില്ല, കരഞ്ഞു കരഞ്ഞ് ഇരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ അവസ്ഥ കണ്ടിട്ട് കൃതദ്യുതി ഭഗവാനോട് പറയാൻ, ഓ ദൈവമേ, അങ്ങ് എന്തിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് തന്നത്? നീ കാരണമല്ലേ ഞങ്ങളുടെ കുട്ടി ഇങ്ങനെ മരിക്കുന്നത്? ഈ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുട്ടി മരിക്കുന്ന ഒരവസ്ഥ തന്നല്ലോ ഞങ്ങൾക്ക്. അപ്പോ അവിടെ എന്താണ് എന്നല്ല, ദൈവത്തിന്റെ ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിക്കാണ്. അതല്ലേ നമ്മളിപ്പം ഈ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ഇതുപോലെയായിരുന്നു. എന്ത് വന്നാലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ പറഞ്ഞാൽ നമ്മളെല്ലാ കുറ്റവും ദൈവത്തിന്റെ തലയിൽ വെക്കും. പ്രകൃതി നിയമങ്ങളൊന്നും മനസ്സിലാക്കാതെ നമ്മളെല്ലാം ഏതെങ്കിലും ഒരു വ്യക്തി കാരണമാണ് ഇത് സംഭവിച്ചത്, അല്ലെ അവൻ കാരണമാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ എന്റെ ജീവിതത്തിൽ വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു, അല്ലെങ്കിൽ ദൈവം ഇങ്ങനെ എത്രയും ക്രൂരനാണല്ലോ, ഇങ്ങനൊരു അവസ്ഥ എനിക്ക് കൊണ്ട് തന്നല്ലോ എന്നൊക്കെ നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്തും. അപ്പൊ അതാണ് കൃതദ്യുതി ഇവിടെ കാണിക്കുന്നത്. ദൈവം ഇങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് തന്നല്ലോ എന്ന്. എന്നിട്ട് കുട്ടി അത് കഴിഞ്ഞിട്ട് കൃതദ്യുതി നേരെ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട്, മകനെ എണ്ണീക്കൂ എണ്ണീക്കൂ, നീ പാല് കുടിക്കൂ, നിന്റെ അച്ഛന്റെ നോക്കൂ, നീ നീ ഇല്ലാതെ ഞങ്ങക്ക് സഹിക്കാൻ പറ്റില്ല, നീ പെട്ടെന്ന് എണീക്കൂ, നീ ഇത്രയും ഉറങ്ങണ്ട, എണീക്കൂ, നമുക്ക് നിന്റെ കൂട്ടുകാരുടെ അടുത്ത് കളിക്കണ്ടേ, ഞാൻ എത്ര നിർഭാഗ്യവതിയാണ്, എനിക്ക് നിന്റെ ആ ചിരിയും നിന്റെ കണ്ണും നിന്റെ ആ സുന്ദരമായിട്ടുള്ള മുഖവും ഒന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ, നീ എന്നേക്കുമായിട്ട് കണ്ണടച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് വാവിട്ട് കരയുകയാണ് കൃതദ്യുതി. ഈ കരച്ചില് കേട്ട് ആ രാജ്യത്തുള്ള എല്ലാരും കരയുകയാണ്, എല്ലാരും ദുഃഖത്തിലായിരുന്നു പോയി. അപ്പം കൃതദ്യുതി ചിത്രകേതു ഒരു തന്റെ മകന്റെ ശരീരത്തിന്റെ അടുത്ത് ഡെഡ് ബോഡി പോലെ കിടക്കുകയാണ് ചിത്രകേതു. ആ സമയത്ത് നാരദ മുനിയും അങ്കിര മുനിയും അവിടെ വരും. എന്നിട്ട് ചിത്രകേതുവിനോട് പറയും, നിനക്ക് ഈ ശവശരീരവുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഈ ശരീരവുമായിട്ട് നിനക്ക് നേരത്തെ ബന്ധമുണ്ടായിരുന്നോ? ശരിക്കും ഈ സത്യമായിട്ടുള്ള ബന്ധമാണോ നിനക്കിതുള്ളത്? ഇത് നാളെയും ഈ ഒരു ബന്ധം നിന്നിൽ അവശേഷിക്കുമോ? അത് തുടരുമോ എന്ന് ചോദിക്കും.
അപ്പൊ ചിത്രകേതുവിന് ഈ ഒരു ചോദ്യം കേട്ടപ്പോ ആകെ ഒരു കൺഫ്യൂഷനായി. അദ്ദേഹത്തിന് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അദ്ദേഹം എല്ലാം കേട്ടിട്ട് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഇരിക്കുകയാണ് ചിത്രകേതു. അപ്പൊ നാരദമുനി പറയും, ഉദാഹരണം പറയുന്നതാണ്, ഒരു കടൽ തീരത്ത് ഒരുപാട് മണലുകളുണ്ട്. അപ്പൊ ഈ എല്ലാ മണലുകളും ഇങ്ങനെ അടുത്തടുത്ത് ഒട്ടി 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 ഇരിപ്പുണ്ട്. പക്ഷേ ഒരു തിര വരുമ്പോഴെന്താണ്, ഈ മണലെല്ലാം വേറെയാവും. ആ തിര വന്ന് എടുത്തോണ്ട് പോകും. പിന്നെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ തിര കൊണ്ടിടുന്നത് വേറൊരു സ്ഥലത്ത് വേറെ മണലുകളുടെ കൂടെ ആയിരിക്കും ഈ മണല് കിടക്കുന്നത്. വീണ്ടും തിര വന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ ഒന്നും ശാശ്വതമല്ല. ആ തിര വന്ന് എടുത്തോണ്ട് പോവാണ്. അപ്പോ ഈ ജീവജാലങ്ങളും ഇതുപോലെയാണ് അല്ലെ? നമ്മളുടെ കുടുംബം, നമ്മളുടെ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അമ്മ, അച്ഛൻ, ഇതെല്ലാം ഈ ഒരു ജന്മത്തിൽ മാത്രമേ ഉള്ളൂ. എന്നും അവര് നിലനിൽക്കുന്നില്ല. കുറച്ചു നാൾ കഴിയുമ്പോൾ ഈ തിര വന്ന് എടുത്തോണ്ട് പോകുന്ന പോലെ എല്ലാ ബന്ധങ്ങളും, നമ്മളും ഇവിടെ നിന്ന് ഈ ശരീരം വെടിഞ്ഞു പോകും. അത് കഴിഞ്ഞ് പുതിയ ഒരു കുടുംബമായിട്ട് വീണ്ടും ജന്മം എടുത്ത് വീണ്ടും ഒരു ആൾക്കാരായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ജനിക്കുന്നതിന് മുമ്പും നമ്മൾ മരിച്ചതിന് ശേഷവും ഇവരാരും നമ്മളുടെ കൂടെ കാണത്തില്ല. നമ്മൾ ഈ ജനന മരണത്തിന്റെ ഇടയ്ക്കുള്ള ഈ കുറച്ച് സമയത്തായിരിക്കും എല്ലാവരുമായിട്ട് ഒന്നിച്ചിരിക്കുന്നത്. അപ്പൊ ദൈവം നമ്മളെ എല്ലാരെയും ഒന്നിച്ചു കൊണ്ടുവരികയും ചെയ്യും, നമ്മളെല്ലാം വേർപിരിപ്പിക്കുകയും ചെയ്യും. അത് നമ്മളുടെ ഓരോ സമയവും കാലവും കർമ്മവും ഒക്കെ അനുസരിച്ച് എല്ലാവരും ഒന്നിച്ചു വരും. അതുപോലെ അവര് വേർപിരിയുകയും ചെയ്യും. അപ്പൊ ചിത്രകേതുന് എന്താണ് നാരദ മഹർഷി പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായി. എന്നിട്ട് വീണ്ടും അദ്ദേഹം പക്ഷെ അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് അതൊന്നും ഉൾക്കൊള്ളാനുള്ള ശക്തി കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അപ്പൊ നാരദ മഹർഷി വീണ്ടും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഒരു വിത്തിൽ നിന്ന് മറ്റൊരു വിത്ത് ഉണ്ടാകുന്നു. അതുപോലെ മാതാപിതാക്കളിൽ നിന്ന് ഒരു കുട്ടിയുടെ ശരീരം ഉണ്ടാകുന്നു. ആത്മാവല്ല ഉണ്ടാകുന്നത്. ആത്മാവ് അത് ഭഗവാന്റെ അംശമാണ് ആത്മാവ്. ആത്മാവിനെ അമ്മയും അച്ഛനും ഉണ്ടാക്കിയതല്ല ആത്മാവ്. അമ്മയും അച്ഛനും ചേർന്ന് ഒരു ശരീരമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആ ശരീരമാണ് നിന്റെ മുമ്പിൽ കിടക്കുന്നത്. നീ ഒരിക്കലും ആ ചേതനയുള്ള ആത്മാവിനെ, ഈ ശരീരത്തിനുള്ള ആത്മാവിനെ നീ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് നീ കരയുന്നത്? നീ നിർമ്മിച്ച ആ ശരീരം നിന്റെ മുമ്പിൽ ഉണ്ടല്ലോ. ആത്മാവ് നീ സൃഷ്ടിച്ചതല്ല. ആ ആത്മാവിനെ നീ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് നീ കരയുന്നത്? അപ്പൊ ഈ വാക്കുകളൊക്കെ കേട്ട് ചിത്രകേതുന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. അദ്ദേഹം കണ്ണീര് തുടച്ചിട്ട് കൈ കൂപ്പിക്കൊണ്ട് ചോദിക്കുകയാണ്, ഓ ബ്രാഹ്മണ, അങ്ങ് ഈ ലോകം മൊത്തവും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന അജ്ഞാതരായിട്ടുള്ളവർക്ക് ആത്മീയ ജ്ഞാനം കൊടുക്കുന്നു. അതുകൊണ്ട് എനിക്ക് ആത്മീയ ജ്ഞാനം തന്നാലും എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോ അങ്കിര മഹർഷി പറയും, രാജാവേ, നിന്റെ ഈ ദുഃഖം മാറ്റാനാണ് ഞങ്ങൾ വന്നത്. വലിയ ഭക്തന്മാര് ഇതുപോലെയുള്ള ഭൗതികമായിട്ടുള്ള ലാഭനഷ്ടങ്ങളിൽ ഒരിക്കലും വിഷമിക്കാറില്ല. നേരത്തെ ഞാൻ നിന്നെ കണ്ടപ്പോൾ നിനക്ക് വിഷമം, അന്നേരമുള്ള ഉത്കണ്ഠ എനിക്കൊരു കുട്ടി ഇല്ലാഞ്ഞിട്ടായിരുന്നു. നിനക്കൊരു കുട്ടി വേണം എന്നുള്ള അതിയായ ആഗ്രഹമായിരുന്നു. അത് ഞാൻ നിനക്ക് സാധിച്ചു തന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായി, ഈ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളൊന്നും ശാശ്വതമല്ല. ഇപ്പോൾ നീ ഇത് മനസ്സിലാക്കിയതെന്ന് ആത്മീയ ജ്ഞാനം ലഭിക്കാൻ നീ തയ്യാറായിട്ടുണ്ട് എന്ന് അങ്കിര മഹർഷി അദ്ദേഹത്തിനോട് പറയും. എന്നിട്ട് നാരദ മഹർഷി ചിത്രകേതുവിനോട് പറയും, ഞാൻ നിനക്ക് വളരെ മംഗളകരമായിട്ടുള്ള ഒരു മന്ത്രം തരാം. ആ മന്ത്രം സ്വീകരിച്ചാൽ നിനക്ക് സംഘർഷണ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കും. 7 ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് സംഘർഷണനെ നിനക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഞാനൊരു മംഗളകരമായിട്ടുള്ള മന്ത്രം തരാം. ആ മന്ത്രം നീ 7 ദിവസം ഉരുവിട്ടാൽ മതി. മഹാദേവനും മറ്റു ദേവന്മാരും ആ സംഘർഷണനിലാണ് ശരണം പ്രാപിക്കുന്നത്. ഈ മന്ത്രം ഉപയോഗിച്ച് ആ സംഘർഷണനിൽ ശരണം പ്രാപിക്കും. ഇത് പറഞ്ഞിട്ട് നാരദ മഹർഷി ആ മരിച്ചു കിടക്കുന്ന ആ കുട്ടിക്ക് തന്റെ ശക്തി കൊണ്ട് കുട്ടിക്ക് ജീവൻ കൊടുക്കുകയാണ്. എന്നിട്ട് ആ കുട്ടിയോട് പറയും, കുട്ടി, നീ കണ്ടില്ലേ, നിന്റെ അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുന്നു. എല്ലാരും വളരെ വിഷമത്തിൽ ഇരിക്കുകയാണ് നീ ഇവിടെ നിന്ന് പോയത് കൊണ്ട്. നീ നിന്റെ ഈ ശരീരത്തിലേക്ക് തിരിച്ചു വരൂ.
എന്നിട്ട് നിന്റെ ബന്ധുക്കളുമായിട്ട് നീ ആസ്വദിച്ച് ജീവിക്കൂ. നിന്റെ അച്ഛന്റെ ഈ സ്ഥാനം സ്വീകരിക്കുകയും ഈ സമ്പത്തെല്ലാം നിനക്ക് ആസ്വദിക്കാം എന്ന് നാരദ മഹർഷി ആ കുട്ടിയോട് പറയാൻ. അപ്പൊ ആ കുട്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ: ഓ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഏത് ജന്മത്തിലാണ് ഞാൻ ഇവരെന്റെ മാതാപിതാക്കളായത്? ഞാൻ ഓരോ ശരീരത്തിലും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. കുറെ നാള് ദേവന്മാരായിട്ടും മൃഗമായിട്ടും മനുഷ്യനായിട്ടും അങ്ങനെ എത്രയെത്ര ജന്മങ്ങൾ, എനിക്ക് എത്രയെത്ര മാതാപിതാക്കൾ ഉണ്ടായി, എത്ര ജീവജാലങ്ങളിൽ കൂടെ ഈ ഞാൻ കടന്നുപോയി. അപ്പോഴൊക്കെ പല പല മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. ഓരോ ജന്മത്തിലും എനിക്ക് ഓരോ ബന്ധുക്കളും ഓരോ സുഹൃത്തുക്കളും ഓരോ തരം ശത്രുക്കളും എന്റെ അഭ്യുതകാംക്ഷികളും എല്ലാരും വേറെയാണ്. ഈ ബന്ധങ്ങളെല്ലാം ഈ ഒരു ശരീരത്തിൽ ഇരിക്കുമ്പോൾ മാത്രമാണ്. ആരും ശാശ്വതമല്ല, ആരും ശാശ്വതമായിട്ട് ബന്ധിക്കപ്പെട്ടില്ല. ഇത് പറഞ്ഞിട്ട് ആ കുട്ടി പോവാണ്. അതായത് ആ കുട്ടിയുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയി. അപ്പം വീണ്ടും ആ ശരീരം മൃതശരീരമായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇതൊരു വലിയൊരു ലെസൺ ആണല്ലേ. നമ്മളെല്ലാം ഈ ശരീരബോധത്തിലിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇത് എന്റെ കുടുംബം, എന്റെ മക്കള്, എന്റെ ഭാര്യ, അങ്ങനെ എല്ലാം എന്റെ ഫാമിലി എന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷെ ഇതെല്ലാം നശ്വരമാണ് എന്ന് ഉള്ള ഒരു വലിയ സത്യം അത് മറന്നാണ് ജീവിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഒന്നും പെർമനന്റ് അല്ല. നമ്മുടെ ഈ ശരീരം പോലും പെർമനന്റ് അല്ല. നമുക്ക് ശാശ്വതമായിട്ടുള്ള ബന്ധം ഒരാളുമായിട്ട് മാത്രമേ ഉള്ളൂ. അത് ഭഗവാനുമായിട്ടാണ്, അല്ലെ? ഭഗവാനുമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ദാസന്മാരാണ് നമ്മൾ എല്ലാവരും. അത് മറന്നിട്ടാണ് നമ്മളിപ്പോ ഓരോ കുടുംബത്തിൽ എത്ര എത്ര ജന്മങ്ങൾ എടുത്തു. 84 ലക്ഷം ജീവജാലങ്ങളിലൂടെ കടന്ന് അവസാനം മനുഷ്യ ശരീരത്തിലെത്തി. എത്ര മനുഷ്യ ശരീരം എടുത്തു കാണും, എത്ര മറ്റുയർന്ന ദേവന്മാരുടെ ശരീരം എന്തെല്ലാം എടുത്തു കാണും. അവിടെ എല്ലാം ഓരോ ബന്ധുക്കളാണ്, പക്ഷെ ഒന്നും നമ്മളെ ഓർക്കണില്ല. അങ്ങനെ പല ബന്ധങ്ങളുമായിട്ട് ഇങ്ങനെ ഓരോ ശരീരം എടുക്കുമ്പോൾ ഓരോ ബന്ധങ്ങളാണ്. അടുത്ത ശരീരം എടുക്കുമ്പോൾ വേറെ ബന്ധങ്ങളായിരിക്കും നമുക്കുണ്ടാകും. ഇതൊന്നും ശാശ്വതമല്ല എന്ന് പറയും. ചിത്രകേതുവും ഹൃദയദ്യുതിയും ബാക്കിയുള്ളവരെല്ലാരും ഇത് കേട്ട് അതിശയിച്ചു പോയി. ഈ വാക്കുകൾ ആ കുട്ടിയുടെ നഗ്നമായ സത്യം വിളിച്ചു പറഞ്ഞു ആ കുട്ടി. അപ്പോ ഇത് കേട്ട് ചിത്രകേതു തന്റെ ദുഃഖമെല്ലാം അകറ്റിയിട്ട് കുട്ടിയുടെ ശവസംസ്കാര ചടങ്ങെല്ലാം ചെയ്തു. അതിനുശേഷം ധൃതദ്യുതിയുടെ മറ്റു ഭാര്യമാര് തങ്ങൾ ചെയ്ത ഈ പാപകൃത്യം ആലോചിച്ച് അവർക്ക് നാണക്കേടായി. അതിനാൽ അവര് പാപ പരിഹാരമായിട്ട് അവര് യമുനാ നദിയിൽ പോകാനായിട്ട്, ആ കുട്ടിയെ കൊന്നതിന്റെ തെറ്റ് ആ ഒരു പാപം അനുഭവിക്കാനായിട്ട് ബ്രാഹ്മണര് പറയും, നിങ്ങളെല്ലാരും യമുനാ നദിയിലേക്ക് പോകാൻ പറയും. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ചിത്രകേതുവിന് നമ്മളെ നാരദ മഹർഷി കൊടുത്തിട്ടുള്ള മന്ത്രം, നാരദ മഹർഷി ഒരു മന്ത്രം പറഞ്ഞു, അല്ലെ? ആരെ പ്രാർത്ഥിക്കാനായിട്ടാണ് ആ മന്ത്രം പറഞ്ഞത്? ആര് പ്രത്യക്ഷപ്പെടും, ആരെ കാണാൻ സാധിക്കും എന്നാണ് നാരദ മഹർഷി പറഞ്ഞത്? സംഘർഷനാണ്. അതെ, ചിത്രകേതു ആ നാരദ മുനിയിൽ നിന്നും ആ മന്ത്രം സ്വീകരിക്കുകയും അദ്ദേഹം ഒരാഴ്ച തുടർച്ചയായിട്ട് ആ മന്ത്രം ജപിക്കുകയും ചെയ്തു. അങ്ങനെ ആ മന്ത്രം ജപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഓരോ ദിവസം കഴിയുമ്പോഴും സംഘർഷണ ഭഗവാനോടുള്ള അതിയായിട്ടുള്ള ആകർഷണം കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഈ മന്ത്രം ചൊല്ലുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് വിദ്യാധര വിദ്യാധര ഗ്രഹത്തിലെ രാജാവാകാനുള്ള യോഗ്യതയും ലഭിക്കുന്നു. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹമാണ് വിദ്യാധര ഗ്രഹത്തിന്റെ രാജാവാകുന്നത്. അങ്ങനെ ഈ മന്ത്രം ജപിച്ച് കഴിയുമ്പോ അദ്ദേഹത്തിന് ഭഗവാനെ ദർശിക്കാൻ കഴിയും. ഇതാണ് ഈ കാണുന്നത്. ചിത്രകേതു രാജാവ് സംഘർഷണ ഭഗവാന്റെ അടുത്ത് ആ ദർശനം ലഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു രൂപം അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. കൂടെ ഇവിടെ കാണുന്ന ആരൊക്കെയാണ്? ഈ കൊച്ചുകുട്ടികളൊക്കെ ആരാണ്? 4 കുമാരന്മാര്. 4 കുമാരന്മാര്. അതെ. അപ്പൊ ഇവിടെ കാണാം അദ്ദേഹത്തിന്റെ ഡ്രസ്സ് എങ്ങനെയാണ്. സംഘർഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബലരാമന്റെ വിസ്തരണമാണ് സംഘർഷണൻ. അപ്പോ നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് തലയിൽ കിരീടം ചൂടി ആഭരണങ്ങൾ അണിഞ്ഞ്
അദ്ദേഹത്തിന്റെ കയ്യില് ശംഖ്, ഗദ, പത്മ എല്ലാം കാണാം. ഈ ഒരു രൂപത്തിലുള്ള സംഘർഷണ ഭഗവാനെ അദ്ദേഹത്തിന് ദർശനം ലഭിക്കുകയാണ്. ഈ ദർശനം ലഭിക്കുമ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന പ്രാർത്ഥനകളാണ് നമ്മളിപ്പോ കാണാൻ പോകുന്ന ചിത്രകേതുവിന്റെ പ്രാർത്ഥന. അപ്പൊ ചിത്രകേതു സംഘർഷണ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമ്മള് ഈ 16-ാമത്തെ അധ്യായത്തില് 6-ാം സ്കന്ധം 16-ാമത്തെ അധ്യായത്തില് 34 തൊട്ട് 48 വരെയുള്ള പ്രാർത്ഥന. മാതാജി സ്ലൈഡ് കാണാമോ? ശ്ലോകങ്ങൾ കാണുന്നുണ്ടോ? കാണാം മാതാജി. ഹരേ കൃഷ്ണ. കാണാം. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 16-ാം അധ്യായം ശ്ലോകം 34 മുതൽ 48 വരെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതു ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 16-ാമത്തെ അധ്യായം ശ്ലോകം 34. അപ്പൊ ഇവിടെ ചിത്രകേതു രൂപാച, ചിത്രകേതുവിന്റെ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. അപ്പൊ ഇതിനു മുമ്പത്തെ ശ്ലോകങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കാണാം, ചിത്രകേതു അവിടെ ഭഗവാനെ കണ്ട ആ ആനന്ദം കൊണ്ട് കണ്ണീര് കുടിക്കുന്നു. അദ്ദേഹത്തോടുള്ള ആകർഷണത്താൽ ഭഗവാന്റെ കാൽപാദങ്ങളിൽ ആ കണ്ണീരിറ്റിട്ട് വീഴുകയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദമിടറുന്നു. കാരണം ഭഗവാനെ കാണുമ്പോ ആ ഒരു ഭാവത്തിൽ അതീന്ദ്രിയമായിട്ടുള്ള മാറ്റങ്ങൾ ഇദ്ദേഹത്തിന് വരാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം തന്റെ മനസ്സ് നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനോട് ഉള്ള പ്രാർത്ഥനയാണ്. ചിത്രകേതുരുവാച അജിത ജിത സമമതിഭിः സാധുഭിർഭവാൻ ജിതാത്മഭിർഭവതാ വിജിതാസ്തേപി ച ഭജതാ മകാമാത്മനാം യ ആത്മതോധി കരുണഃ. അജിത ജിത സമമതിഭിः സാധുഭിർഭവാൻ ജിതാത്മഭിർഭവതാ വിജിതാസ്തേപി ച ഭജതാ മകാമാത്മനാം യ ആത്മതോധി കരുണഃ. ചിത്രകേതു പറഞ്ഞു, അല്ലയോ അജയ്യനായ ഭഗവാനെ, അങ്ങേ വിജയിക്കുവാൻ ഒരുവനാലും കഴിയില്ലെങ്കിൽ പോലും തീർച്ചയായും മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്ന ഭക്തന്മാരാൽ അങ്ങ് ജയിച്ചടക്കപ്പെടുന്നു. അവർക്ക് അങ്ങയെ അവരുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിയുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങിൽ നിന്ന് ഭൗതിക നേട്ടം ആഗ്രഹിക്കാത്ത ഭക്തന്മാരിൽ അഹേതുകമായ കാരുണ്യമുള്ളവനാണ് അവിടുന്ന്. തീർച്ചയായിട്ടും അങ്ങ് സ്വയം അങ്ങയെ അവർക്ക് നൽകുന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്കും അങ്ങയുടെ ഭക്തന്മാരുടെ മേൽ പൂർണ്ണ നിയന്ത്രണമുണ്ട്. അപ്പൊ ചിത്രകേതു ആദ്യം തന്നെ പറയുന്ന വാക്ക് അജിത. അജിത ജിത സമമതിഭി. അപ്പോ അജിത എന്ന് പറഞ്ഞാൽ എന്താണ്? അജയ്യനാണ്, ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ആർക്കും അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. പക്ഷെ ആർക്ക് കീഴ്പ്പെടുത്താൻ പറ്റും? മനസ്സും ഇന്ദ്രിയവും നിയന്ത്രിച്ച ഭക്തന്മാർ, അവരുടെ നിയന്ത്രണത്തിലാവും ഭഗവാൻ, അല്ലെ? അപ്പൊ ഭഗവാനും ഭക്തന്മാരും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റു കൊടുക്കുകയാണ്. ഭഗവാൻ ഭക്തന്മാരുടെ മുമ്പിലും ഭക്തന്മാർ ഭഗവാന്റെ മുമ്പിലും തോറ്റു നിൽക്കുകയാണ്.
അപ്പം ഒരിക്കലും ഭഗവാനെ ആർക്കും തോൽക്കാൻ സാധിക്കില്ല. പക്ഷെ ഭക്തന്മാരുടെ ഭക്തിയുടെ മുമ്പിൽ ഭഗവാൻ അടിയറവ് വെക്കുകയാണ്. അപ്പൊ ഭക്തന്മാർക്ക്, ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ശുദ്ധ ഭക്തന്മാരുടെ മനസ്സിൽ എന്താണുള്ളത്? അവർക്ക് വേറെ ഒന്നുമില്ല, ഭഗവാനെ സേവിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോ അതിന് ഉത്തമ ഉദാഹരണമാണ് ഗോപിമാർ. ഗോപിമാരുടെ ആ ഭക്തിയില് ഭഗവാൻ തന്നെ പറയുന്നു, എനിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഭക്തിയിൽ എനിക്ക് തിരിച്ചു തരാൻ എന്താണെന്ന് പോലും ഭഗവാന് പോലും അറിയില്ല. എനിക്ക് അത് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. എങ്ങനെ ഞാൻ നിങ്ങൾക്കിത് ആ ഒരു സ്നേഹം തിരിച്ചു തരുമെന്നും ഭഗവാന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇവിടെ ഗോപിമാരുടെ കാര്യം പറയുമ്പോൾ ഭഗവാൻ എപ്പോഴാണോ തന്റെ ഓടക്കുഴൽ ഊതുന്നത്, അപ്പൊ ഗോപിമാരുടെ മനസ്സിനെ അദ്ദേഹം കീഴടക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഗോപിമാരെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനും സന്തോഷം വരുന്നില്ല. അപ്പൊ ആ അതീന്ദ്രിയമായിട്ടുള്ള ഈ ഒരു ഭാവം, ഭക്തനും ഭഗവാനുമായിട്ടുള്ള ഭാവം ഒരു ജ്ഞാനിക്കും യോഗിക്കും കിട്ടുകയില്ല. അത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം യോഗ്യതയുള്ളതാണ്. ശുദ്ധ ഭക്തന്മാരുടെ ഇന്റൻഷൻ എന്താണ്? നമ്മള് ഭക്തി രസാമൃത സിന്ധുവിൽ പഠിക്കുന്നുണ്ട്. അന്യാഭിലാഷിതാ ശൂന്യം. അവർക്ക് വേറെ അഭിലാഷങ്ങൾ ഒന്നുമില്ല. ഒരു അഭിലാഷവും ഇല്ല. അവർക്ക് സന്തോഷം വന്നാലും ദുഃഖം വന്നാലും അവരുടെ ഭക്തിയുത സേവനത്തിന് ഒരു മുടക്കവും വരുന്നില്ല. ഏതവസ്ഥയിലും ഉത്സാഹത്തോടു കൂടി ഭഗവാനെ സേവിക്കുക. മറ്റു ചിന്തകളില്ല. തങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നില്ല. ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്താം എന്ന ചിന്ത മാത്രം. അങ്ങനെയുള്ള ഭക്തന്മാരടുത്ത് ഭഗവാൻ എന്താണ്? ആ ഭക്തന്മാർ ഭഗവാനെ തോൽപ്പിക്കുന്നു. ആ ഭക്തന്മാർ അവിടെ ജയിക്കുന്നു. കാരണം ഭക്തന്മാര് ജയിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ആഗ്രഹം എന്താണ്? ഭഗവാൻ അവരുടെ നിയന്ത്രണത്തിൽ വരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എന്നെ ചെയ്യാം, ഞാൻ നിങ്ങളുടെ കൂടെയാണ്. നിങ്ങൾക്ക് എന്നെ അടിക്കണോ, എന്നെ കളിക്കണോ, എന്നെ പറ്റിക്കണോ, എന്ത് വേണേലും ചെയ്യാം. കാരണം അവരുടെ ഹൃദയം അത്രയും ശുദ്ധമാണ്. ഭഗവാനെ സേവിക്കുക എന്നുള്ളത്, ഭഗവാനോടുള്ള സ്നേഹമല്ലാതെ അവരുടെ ഉള്ളിൽ വേറെ ഒന്നുമില്ല. പക്ഷെ ഈ ജ്ഞാനിയും യോഗിയും എങ്ങനായിരിക്കും? ഹരേ കൃഷ്ണ. ഈ ജ്ഞാനികളും യോഗികളും അവരുടെ ചിന്ത എന്താണ്? അവർക്ക് ഭൗതിക അഭിലാഷം ഉണ്ടായിരിക്കും. ഭൗതിക അഭിലാഷം എന്ന് വെച്ചാൽ ഈ ഭൗതിക ലോകത്തുള്ള ആഗ്രഹമില്ല, പക്ഷെ അവർക്ക് വേറൊരു ആഗ്രഹമുണ്ട്. അവർക്ക് ഭൗതികമായിട്ടുള്ള ഇതിലൊന്നും താല്പര്യമില്ല, പക്ഷെ എന്തായിരിക്കും അവരുടെ ആഗ്രഹം? ബ്രഹ്മത്തിൽ ലയിക്കണമെന്ന്. അതെ, അവർക്ക് ഭഗവാനുമായിട്ട് ഒന്നായി മാറുക, ഞാനും ദൈവമായി മാറും എന്നുള്ള ഒരു മോട്ടിവേഷനിലായിരിക്കും അവര് ഈ ബാക്കിയുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ അവര് എന്താ സ്ക്രിപ്റ്റേഴ്സിലുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അവർക്ക് ഭൗതികമായിട്ടുള്ളതിൽ വലിയ താല്പര്യം കാണില്ല. ജ്ഞാനികൾ, യോഗികള് ചിലരുടെ അഷ്ടസിദ്ധികൾ ലഭിക്കാനായിട്ടായിരിക്കും അവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ അവർക്ക് ഭഗവാനോട് യഥാർത്ഥമായിട്ടുള്ള പ്രേമമില്ല. അവർക്കും അതൊരു എന്താണ്? അവർക്കൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്യുന്നത്. എനിക്ക് ദൈവമായിട്ട് ഒന്നായി മാറാം, അല്ലെങ്കിൽ എനിക്ക് കുറെ സിദ്ധികൾ ലഭിക്കും എന്നുള്ള ചിന്തയോട് കൂടിയാണ് അവര് ഭഗവാനെ സമീപിക്കുന്നത്. പക്ഷെ ശുദ്ധ ഭക്തന്മാർക്കോ അവർക്ക് വേറെ ഒരു ചിന്തയില്ല, ഒരു ആഗ്രഹങ്ങളും ഇല്ല. അവർക്ക് കാമം ഒന്നുമില്ല. കാമമില്ലാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ സാധിക്കുമോ? ഒരാത്മാവിന് ആഗ്രഹമില്ലാതെ ആഗ്രഹത്തെ പിടിച്ചു വെച്ച് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഇവരുടെ ആഗ്രഹങ്ങൾ എന്തിനായിട്ട് ഉപയോഗിക്കും? ഭക്തിയുത സേവനത്തിന് വേണ്ടിയാണ് ഭക്തന്മാർ ഉപയോഗിക്കുക, അല്ലെ? അവരുടെ ഇന്ദ്രിയങ്ങളെ ഒന്നും നമുക്ക് പിടിച്ചടക്കി വെക്കാൻ പറ്റില്ലല്ലോ. ഒന്നും കാണരുത്, ഒന്നും കേൾക്കരുത്, നമുക്ക് കാട്ടിൽ പോയി ഏകാന്തമായിട്ട് തപസ് ചെയ്യാൻ അങ്ങനെ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. പക്ഷേ അങ്ങനെ നമ്മൾ സാധാരണ ജനങ്ങൾക്കൊന്നും അങ്ങനെ സാധിക്കില്ല. അതൊക്കെ ഈ യോഗികളും ജ്ഞാനികളും ഒക്കെ അങ്ങനെ ചെയ്യും. അവര് ഇന്ദ്രിയങ്ങളെയൊക്കെ പിടിച്ചടക്കി വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവരെപ്പോ വേണേലും വീഴ്ച വരാം, അല്ലെ? എന്നാൽ ഏറ്റവും വലിയ യോഗിനാം അഭി സർവേഷാം,
ആരാണ് ഏറ്റവും ഉയർന്ന യോഗി? 6-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അവസാനത്തെ ശ്ലോകത്തിൽ. ആർക്കറിയാം ആ ശ്ലോകം? ഗദന്ധരാത്മന ശ്രദ്ധവാൻ ഭജതേ രാമാം യോഗിനാൻ സർവേഷാം മത്കതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ ഭക്ത സമൂര. ഹരിബോൽ. യോഗിനാം അഭി സർവേശ മത് ഗതേരന്തരാത്മന. അന്തരാത്മാവിൽ എപ്പോഴും എന്നെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഏറ്റവും വലിയ യോഗി. അപ്പോ ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവർ ഏത് സമയം 24 മണിക്കൂറും അവർ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കാട്ടിൽ പോയി ഏകാന്തവാസം ഒന്നും നടത്തുന്നില്ല. അവരവരുടെ ഇന്ദ്രിയങ്ങളെല്ലാം എന്ത് ചെയ്യും? അംബരീഷ് മഹാരാജാവ് ചെയ്യുന്ന പോലെ. അംബരീഷ് മഹാരാജാവിന്റെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹം എങ്ങനെയാണ് ദുർവാസ മുനി വന്നപ്പോ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. സവയും അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സവൈ മനകൃഷ്ണ പാതാരവിന്ദയോ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ് മനസ്സ് ഉറപ്പിച്ചിരിക്കുന്നത്. വാചാംസി വൈകുണ്ഠ ഗുണാന് വർണ്ണനെ, വാക്കുകൾ കൊണ്ട് ഭഗവാന്റെ ധാമത്തിനെ വർണ്ണിക്കുന്നു, ഭഗവാനെ വർണ്ണിക്കുന്നു, ഭഗവാനെ കീർത്തിക്കുന്നു. എല്ലാ കാര്യങ്ങളും കൈകൊണ്ട് ക്ഷേത്രം മാർജനം ചെയ്യുന്നു, വൃത്തിയാക്കുന്നു, കാലുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് നടക്കുന്നു, ശരീരം കൊണ്ട് തല കൊണ്ട് ഭഗവാന്റെ ശിരസില് ഭഗവാന്റെ കാൽപാദങ്ങളിൽ ശിരസ് വെച്ച് നമിക്കുന്നു, മൂക്കുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ച പുഷ്പത്തെ അല്ലെങ്കിൽ തുളസീദളത്തെ മണക്കുന്നു, നാവ് കൊണ്ട് ഭഗവത് പ്രസാദം സേവിക്കുന്നു, ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഫുൾ ടൈം അവര് എന്താ ചെയ്യുന്ന ഭക്തന്മാര് ഭഗവാനിൽ പൂർണ്ണമായി ശരണം പ്രാപിച്ച് ഭഗവാന് തന്നെ സേവ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ഭഗവാൻ പരാജയപ്പെടുന്നുണ്ട്. അല്ലാതെ ആർക്കും ഭഗവാനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അദ്ദേഹം അജയ്യനാണ്, അജിത ചിത. അദ്ദേഹം അജയ്യനാണ്. അങ്ങയെ വിജയിക്കുവാൻ ഒരുവനാലും കഴിയില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്ന ഭക്തന്മാരാൽ അങ്ങ് ജയിക്കപ്പെടുന്നു. അവർക്ക് അവരുടെ നിയന്ത്രണത്തിൽ, അങ്ങേ അവരുടെ നിയന്ത്രണത്തിലാക്കാൻ സാധിക്കുന്നു അല്ലെ? ഇപ്പൊ യശോദാമ്മയുടെ നിയന്ത്രണത്തിലാണ് കൃഷ്ണൻ വരുന്നത്. അതുപോലെ ഗോപിമാരുടെ നിയന്ത്രണത്തിൽ, ഭഗവാന്റെ വാത്സല്യ സാഖ്യഭാവത്തിലുള്ള സുഹൃത്തുക്കളുടെ കൂടെ അവരുടെ തോളിൽ കയറി കളിക്കുന്നു, അവർ കഴിക്കുന്നതിന്റെ ബാക്കി കഴിക്കുന്നു, കളിക്കുന്നു. അങ്ങനെയുള്ള ആ ഭക്തരുടെ നിയന്ത്രണത്തിലാകാൻ അദ്ദേഹത്തിന് കഴിയും. എന്തുകൊണ്ടെന്നാൽ അങ്ങിൽ നിന്ന് ഭൗതിക നേട്ടം ആഗ്രഹിക്കാത്ത ഭക്തന്മാരിൽ അഹൈതുകമായ കാരുണ്യമുള്ളവനാണ് അവിടുന്ന്. അവരൊന്നും ഭൗതികമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവരോട് അത്രയും കാരുണ്യം ഭഗവാൻ കാണിക്കുന്നു. തീർച്ചയായും അങ്ങ് സ്വയം അങ്ങേ അവർക്ക് നൽകുന്നു. ഭഗവാൻ തന്നെ എന്നെ തന്നെ നിങ്ങൾക്ക് തരികയാണ് എന്നാണ് അല്ലെ? ഭഗവാൻ സ്വയം അവർക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് അങ്ങയുടെ ഭക്തന്മാരെ മേൽ പൂർണ്ണ നിയന്ത്രണമുണ്ട്. അതാണ് ആദ്യത്തെ ശ്ലോകത്തിലെ ചിത്രകേതു മഹാരാജാവ് പറയുന്നത്. നമുക്കിനി 2-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തവ വിഭവ ഖലു ഭഗവാൻ ജഗദുദയസ്ഥിതിലയാദീനി വിശ്യസൃജസ്തേ വിശാംശ തത്ര മൃഷാ സ്പർദ്ധന്തി പൃഥഗൽഭീമത്യ. തവ വിഭവ ഖലു ഭഗവാൻ ജഗദുദയസ്ഥിതിലയാദീനി വിശ്യസൃജസ്തേം ശാംശ തത്ര മൃഷാ സ്പർദ്ധന്തി പൃഥഗഭിമത്യ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഈ ഭൗതിക ആവിഷ്കാരവും അതിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളും അങ്ങയുടെ ഐശ്വര്യങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. ബ്രഹ്മദേവനും മറ്റു സൃഷ്ടാക്കളും അങ്ങയുടെ ഒരു ഭാഗത്തിന്റെ ചെറിയ അംശങ്ങൾ മാത്രമാകയാൽ സൃഷ്ടി നടത്താനുള്ള അവരുടെ ഭാഗികമായ ശക്തി അവരെ ഈശ്വരനാക്കുന്നില്ല. തങ്ങൾ സ്വയം വേറിട്ട ഈ ഈശ്വരന്മാരാണെന്ന് അവരുടെ ബോധം കേവലം ദുരഭിമാനമാണ്, അതിന് മൂല്യമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ സൃഷ്ടി സ്ഥിതി സംഹാരം ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഭഗവാന്റെ ഐശ്വര്യങ്ങളാണ്. ബ്രഹ്മാവാണോ ഇവിടെ എല്ലാം സൃഷ്ടിച്ചത്? അല്ല. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ആരാണ്? ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്ന താമരയിൽ ബ്രഹ്മാവ് ഉണ്ടാകുന്നു. അങ്ങനെ ബ്രഹ്മാവിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട്, ബ്രഹ്മാവ് ഒരു എഞ്ചിനീയർ മാത്രമാണ്. എഞ്ചിനീയറിന് ഡയറക്ഷൻ എല്ലാം കൊടുക്കുകയാണ് ഭഗവാൻ. അത് സൃഷ്ടിക്കാനുള്ള സാമഗ്രികളും അദ്ദേഹത്തിന് കൊടുത്തിട്ട് ഇനി നീ സൃഷ്ടിച്ചോളൂ എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് ഈശ്വരനാകുമോ? ഇല്ല. ഭഗവാന്റെ
അങ്ങയുടെ ഒരു ഭാഗത്തിന്റെ ചെറിയ അംശങ്ങൾ മാത്രമാകയാൽ സൃഷ്ടി നടത്താനുള്ള അവരുടെ ഭാഗികമായ ശക്തി അവരെ ഈശ്വരനാക്കുന്നില്ല. അപ്പൊ അവർക്ക് സൃഷ്ടി നടത്താൻ, ബ്രഹ്മാവിന് സൃഷ്ടി നടത്താനുള്ള ശക്തി കൊടുത്തതാരാണ്? അത് ഭഗവാനാണ്. അപ്പൊ ഇവിടെ ഭക്തന്മാരെങ്ങനെയാണ് ഭഗവാന്റെ കാൽപാദങ്ങളിൽ പൂർണ്ണമായി ശരണം പ്രാപിക്കുകയാണ്. അങ്ങനെയുള്ളവർക്കറിയാം ഈ ലോകത്തുള്ള എല്ലാം ഭഗവാന്റെ അംശമാണ്. ഏറ്റവും മുകളിലുള്ള ബ്രഹ്മാവ് മുതൽ ഏറ്റവും ചെറിയ ഉറുമ്പ് വരെ അതിന്റെ എല്ലാം ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ളതാണ് എന്ന് ഭഗവാനിൽ ശരണം പ്രാപിച്ച ഭക്തന്മാർക്ക് വ്യക്തമായിട്ടറിയാം. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, അല്ലെ? എന്റെ അംശങ്ങളാണ് ഈ ജീവജാലങ്ങളെല്ലാം. ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും എന്റെ അംശങ്ങളാണ്. അപ്പോ ഭഗവാന്റെ അംശമായിട്ടുള്ളവർ, ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ അവരുടെ അളവില് വളരെ കുറവാണ്. എന്നാൽ ഗുണത്തിൽ ഭഗവാനുമായിട്ട് ഒന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോ പ്രഭുപാദർ ഇതിന്റെ പർപ്പോട്ടിൽ പറയുന്നുണ്ട്, ഇന്നത്തെ സയന്റിസ്റ്റുകൾ, ഭൗതിക ലോകത്തുള്ളവർ, അവര് ഓരോ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുമ്പോഴും അവരെന്താണ്, ദൈവത്തെ വിജയിച്ചവരാണ്, ഞങ്ങൾ വലിയ ഉയർന്നവരാണ് എന്ന് അവർ ചിന്തിക്കുന്നു. ഓരോ വസ്തുക്കൾ അവർ കണ്ടുപിടിക്കുമ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല രണ്ട് കാര്യങ്ങളുണ്ട്. ഇവർക്ക് ഇത് കണ്ടുപിടിക്കാനുള്ള ബുദ്ധി കൊടുത്തത് ആരാണ്? അത് ഭഗവാൻ 15.15 സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം ച, എന്നിൽ നിന്നാണ് ഓർമ്മയും ജ്ഞാനവും മറവിയും വരുന്നത് എന്നിൽ നിന്നാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സൃഷ്ടിച്ച് അവരുടെ ഈ ബുദ്ധിയൊക്കെ വർക്ക് ചെയ്യുന്നത്, അവരുടെ ഈ ബുദ്ധി ഇന്റലിജൻസ് ഒക്കെ ആര് കൊടുത്തു? അത് ഭഗവാൻ തന്നെ കൊടുത്തതാണ്. അവരുടെ എല്ലാവരുടെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ അവർക്ക് ഓരോന്നും ചെയ്യാനുള്ള ബുദ്ധിശക്തി അവർക്ക് കൊടുക്കുന്നു. ഇനി ഈ സാധനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഭൂമിയിൽ നിന്നുള്ള വസ്തുക്കൾ കൊണ്ടാണല്ലോ. റോ മെറ്റീരിയൽസ് വേണമല്ലോ, ഓരോ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് വെച്ചല്ലേ ഉണ്ടാക്കാൻ പറ്റൂ. അതൊക്കെ എവിടുന്നാ കിട്ടുക? ഈ ഭൂമിയിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. അത് വെച്ചിട്ടാണ് ഓരോ വസ്തുക്കൾ ഉണ്ടാക്കി, റോക്കറ്റ് പോകുന്നു, എയറോപ്ലെയിൻ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നതും, മറ്റ് ഗ്രഹങ്ങളിൽ ഞങ്ങൾ പോകുന്നു, വലിയ മിസൈൽ ഉണ്ടാക്കുന്നു, ഇതൊക്കെ പറയുന്നു. ഇതൊക്കെ വലിയ കണ്ടുപിടുത്തങ്ങളായിട്ട് എല്ലാരും ധരിക്കുന്നു. അപ്പൊ അതൊക്കെ അവരെ ചിന്തിക്കുന്ന എന്താ, നമ്മൾ വലിയ വലിയ ഉയർന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ ബുദ്ധി, മനുഷ്യന്റെ ബുദ്ധിയാണ് ഏറ്റവും ഉയർന്നത്, ദൈവമില്ല എന്നുള്ള ചിന്തയിലേക്കൊക്കെ വരുന്നു. അവർ മനസ്സിലാക്കുന്നില്ല ഈ ബുദ്ധി കൊടുത്തതും ഈ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസും ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. ഇനി ഇവരെല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ഈ സൃഷ്ടിച്ച വസ്തുക്കളെല്ലാം ശാശ്വതമാണോ? എല്ലാം നശിക്കുന്നതാണ്. ഇപ്പൊ സൂര്യൻ തന്നെ എത്ര നാളായിട്ട് ഇവിടെ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ സൂര്യന് ഒരു ദിവസം ക്ഷയമോ അല്ലെങ്കിൽ നമ്മളൊരു മെഷീൻ എടുത്താൽ കുറെ കഴിയുമ്പോൾ അത് അതിന് കേടുപാടുകൾ വരും. സൂര്യന് ഒരു കേടുപാടും ഇല്ലാതെ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ സൃഷ്ടാവ് ആരാണ്? അപ്പൊ ശരിക്കുമുള്ള ഒറിജിനൽ ആയിട്ടുള്ള ക്രിയേറ്റർ അത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. അത് അവര് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഈ ഭൗതിക ആവിഷ്കാരവും അതിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരവും അതിന്റെ എല്ലാ ഐശ്വര്യവും അങ്ങയുടെ ഐശ്വര്യങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. ബ്രഹ്മദേവനും മറ്റു സൃഷ്ടാക്കളും അങ്ങയുടെ ഒരു ഭാഗത്തിന്റെ ചെറിയ അംശം മാത്രമാകയാൽ സൃഷ്ടി നടത്താനുള്ള അവരുടെ ഭാഗികമായ ശക്തി അവരെ ഈശ്വരനാക്കുന്നില്ല. തങ്ങൾ സ്വയം വേറിട്ട ഈശ്വരനാണെന്ന് അവരുടെ ബോധം കേവലം ദുരഭിമാനമാണ്, അത് മൂല്യമല്ല. ഞാനാണ് ഈശ്വരൻ എന്ന് ചിന്തിക്കുന്നത് അത് അവരുടെ ദുരഭിമാനമാണ്, അതിലൊരു മൂല്യവുമില്ല എന്ന് ഇവിടെ ചിത്രകേതുവിന്റെ രാജാവ് സംഘർഷണ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ശ്ലോകം കൂടെ നോക്കിയിട്ട് നമുക്ക് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ കാണാം. പരമാണു പരമമഹതോ ത്വമാദ്യന്താന്തരവർത്തി ത്രയവിധുരഃ ആദാവന്ദേപി ച സത്വനാം യദ്ധ്രുവം തദേവാന്തരാളേപി. അങ്ങ് എല്ലാറ്റിന്റെയും ആദിമന്ത്യാന്തങ്ങളിൽ ലൗകിക പ്രപഞ്ചത്തിന്റെ പരമാണു മുതൽ ബൃഹത് രൂപം വരെ സമഗ്ര ഭൗതിക ശക്തിയിലും നിലകൊള്ളുന്നു. എന്നിരുന്നാലും അങ്ങ് ശാശ്വതനും ആദിമത്യാന്തഹീനനുമാണ്. ത്രികാലങ്ങളിലും അസ്തിത്വമുള്ള അങ്ങായതിനാൽ
അനശ്വരനാകുന്നു. ഈ ലൗകിക പ്രത്യക്ഷത്തിന് അസ്തിത്വമില്ലാതാകുമ്പോൾ അങ്ങ് മൂലശക്തിയായി നിലകൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ ആദ്യം, അന്ത്യം, തുടക്കവും ഇടയ്ക്കും അവസാനവും എല്ലായിടത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. വളരെ ചെറിയ അണുവിൽ നിന്ന്, പരമാണുവിൽ നിന്ന് ബൃഹത് രൂപത്തിൽ വരെ അദ്ദേഹം നിലനിൽക്കുന്നു. ഒരു ആറ്റം മുതൽ വലിയ ഒരു യൂണിവേഴ്സിൽ വരെ ഭഗവാൻ നിലനിൽക്കുന്നു എന്ന് പറയുന്നു. ചെറുതിലും ഉണ്ട്, വലുതിലും ഉണ്ട്. ഭഗവാൻ അകത്തും ഉണ്ട്, പുറത്തും ഉണ്ട്. നമ്മൾ ഈശോപനിഷത്തില് ശ്ലോകത്തിൽ പറയുന്നത് ആദ്യവും അന്ത്യവും അതിന്റെ ഇടയ്ക്കും എല്ലാം ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം എന്താണ്? അജനാണ്, തുടക്കമില്ലാത്തവനാണ്, അവസാനമില്ലാത്തതാണ്. അദ്ദേഹം ശാശ്വതനാണ്, അല്ലെ? അനശ്വരനാകുന്നു. അസ്തിത്വമില്ലാതെ, ഈ ഭൗതിക ലോകത്ത് അസ്തിത്വമില്ലാതാകുമ്പോൾ അങ്ങ് മൂലശക്തിയായി നിലകൊള്ളും. അപ്പൊ ഇവിടെ പ്രഭുപാദർ ഇതിന്റെ പർപ്പോട്ടിൽ പറയുന്നുണ്ട്. ബ്രഹ്മസംഹിതയിലെ ഒരു ശ്ലോകം വച്ചാണ് പറയുന്നത്. അദ്വൈതമച്യുതമനാദിമനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭമദുർലഭമാത്മഭക്തോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇവിടെ അദ്വൈതം, അച്യുതം, അനാദിം, അനന്തരൂപം. അനന്തരൂപമാണ് അദ്ദേഹത്തിനുള്ളത്. അനാദി, ആദി അന്തമില്ലാത്തത്. അതേപോലെ ഒരു ശ്ലോകമാണ് ഇവിടെ ചിത്രകേതു രാജാവിന്റെ ഈ ഒരു പ്രാർത്ഥനയിൽ വരുന്നത്. അപ്പോ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത്. അദ്ദേഹമാണ്. ബ്രഹ്മസംഹിതയില് വേറൊരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അണ്ടാന്തരസ്ഥ പരമാണു ചയാന്തരസ്ഥം എന്ന് വെച്ചാൽ അണുവിലും അദ്ദേഹമുണ്ട്, വലിയ ബൃഹത് രൂപത്തിലും ബ്രഹ്മാണ്ടങ്ങളിലും അദ്ദേഹമുണ്ട്, അല്ലെ? ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ അദ്ദേഹം ഗർഭോദകശായി വിഷ്ണുവായിട്ട് കയറുന്നു. ഓരോ അണുവിലും അദ്ദേഹം ക്ഷീരോദകശായ വിഷ്ണു പരമാത്മാവായിട്ട് കയറുന്നു. അപ്പൊ എല്ലായിടത്തും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. അപ്പം ഇവിടെ പറയുന്നുണ്ട്, സയന്റിസ്റ്റ് പറയും ഈ വെള്ളം ഉണ്ടാകുന്നത്, നമ്മൾ വെള്ളത്തിന് H2O എന്ന് പറയും, ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർന്നാണ് വെള്ളം ഉണ്ടാകുന്നത് എന്ന് പറയും. അപ്പോ ഈ കടൽ എന്ന് പറയുമ്പോൾ എത്രമാത്രം ഹൈഡ്രജനും ഓക്സിജനും ഉള്ള, എത്ര അളവിലുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. അപ്പോ ഈ സയന്റിസ്റ്റുകൾ ചിന്തിക്കുന്നത് എല്ലാം കെമിക്കലിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. പക്ഷെ അവരറിയുന്നില്ല, ഭഗവാനാണ് ഈ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത്. അദ്ദേഹത്തിന് എത്ര കെമിക്കൽ വേണമെങ്കിലും അദ്ദേഹത്തിന് സൃഷ്ടിക്കാം. ഈ കെമിക്കലുകൾ ഉണ്ടായത് ഇവിടെ നിന്നാണ്, അത് ഭഗവാനിൽ നിന്നാണ്. ഇപ്പോ ഒരു നാരങ്ങ എടുത്താൽ, നാരങ്ങയ്ക്കകത്ത് സിട്രിക് ആസിഡ് ആണ് നാരങ്ങയ്ക്കകത്തുള്ള ആസിഡ് എന്ന് പറയുന്നത്. ആ ആസിഡ് എങ്ങനെയാണ്? ആ മരത്തിൽ നിന്നാണ് ഉണ്ടായത്. ആ മരത്തിൽ നിന്നാണ് നാരങ്ങ ഉണ്ടായത്. അങ്ങനെ ആ നാരങ്ങയ്ക്ക് സിട്രിക് ആസിഡ് വന്നു. അല്ലാതെ ആസിഡിൽ നിന്നല്ല മരം ഉണ്ടായത്, മരത്തിൽ നിന്നാണ് നാരങ്ങ ഉണ്ടായത്. അതിനകത്താണ് ഈ ആസിഡ് ഉള്ളത്. അതുപോലെ ഭഗവാനിൽ നിന്നാണ് ഓരോ അംശങ്ങളും ഉണ്ടാകുന്നത്. ഈ മരത്തിന്റെ വിത്ത് എവിടെ നിന്നാണ് വരുന്നത്? ആ വിത്ത് ഭഗവാനിൽ നിന്നാണ്. അതല്ലേ അഹം ബീജ പ്രതാപിത ബീജാമാം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെയും ബീജം ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഈ കെമിക്കലുകൾ വരുന്നത് അതെവിടെ നിന്നാണ്? അതിന്റെ കാരണങ്ങൾക്കും കാരണഭൂതൻ ആരാണ്? എല്ലാത്തിന്റെയും കാരണങ്ങൾക്കും കാരണഭൂതൻ അത് ഭഗവാനാണ്. അത് ഭക്തന്മാർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. ഭക്തന്മാർക്കറിയാം ഈ കാണുന്നതെല്ലാം ഒരു കെമിക്കലിൽ നിന്നുണ്ടായതല്ല എന്ന്. ഈ കെമിക്കലുകളെല്ലാം ഉണ്ടാകാനുള്ള കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാനിൽ നിന്നാണ് ഈ കാണുന്ന എല്ലാ സൃഷ്ടിയും വന്നതെന്ന് ഭക്തന്മാർക്ക് മനസ്സിലാകും. അല്ലാതെ ബുദ്ധി കുറഞ്ഞവർക്കും ഒരുപാട് ഭൗതിക വിദ്യാഭ്യാസം ഉയർന്നു നിൽക്കുന്നവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കെട്ടുകഥയായിട്ടും, അല്ലെങ്കിൽ അവരേതൊരു ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസത്തിൽ അവര് ഭയങ്കര എളുപ്പ വഴിയല്ലേ, ഇങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതിയല്ലോ, അതല്ലേ എളുപ്പം എന്നൊക്കെ പറഞ്ഞ് അവരിത് ഒഴിവാക്കും. കാരണം അവർക്ക് ആ ബുദ്ധി ഭഗവാൻ കൊടുത്തില്ല, ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധി. അത് ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കൂ. എല്ലായിടത്തും നോക്കിയാലും ഭഗവാന്റെ ശക്തി നമുക്ക് കാണാൻ സാധിക്കും.
ഭഗവാൻ ഇവിടെ ശാശ്വതനാണ് എന്ന് പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു ശ്ലോകത്തില് അഹം ആദിർഹി ദേവാനാം മത്ത സർവം പ്രവർത്തതേ. ഈ ശ്ലോകങ്ങളിലൊക്കെ പറയുന്നുണ്ട് അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഒറിജിൻ. അഹം ആദിർഹി ദേവാനാം, ഈ ദേവന്മാരുടെ എല്ലാം നിലനിൽക്കുന്നത് എന്നിൽ നിന്നാണ്. ഞാനാണ് അവരുടെ എല്ലാം ഒറിജിൻ ആയിട്ടുള്ളത്, ഞാനാണ്. അപ്പം ഭഗവാനാണ് ആദി പുരുഷൻ അല്ലെ. ഗോവിന്ദം ആദിപുരുഷം തമഹം വദാമി. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായതും എല്ലാത്തിന്റെയും തുടക്കവും അന്ത്യവും നടുക്കുള്ളതും എല്ലാം ഭഗവാനാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ചിത്രകേതു രാജാവിന്റെ പ്രാർത്ഥനയിലൂടെ മനസ്സിലാക്കാം. അപ്പൊ ഇത് ബ്രഹ്മസംഹിതയിലെ ശ്ലോകമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. അതിൽ പറയുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. അദ്വൈതം അച്യുതം അനാദിരാനന്ദരൂപം. എന്താണ്, പരമാണുവിലും ഉണ്ട്, വലിയ ബൃഹത് രൂപത്തിലും ഉണ്ട്, ബ്രഹ്മാണ്ടത്തിലും ഉണ്ട്, അണുവിലും ഉണ്ട്. അദ്ദേഹം തുടക്കമില്ലാത്തവനാണ്, അന്ത്യമില്ലാത്തവനാണ്. അദ്ദേഹം ആദി തുടക്കമില്ലാത്തവനാണ്. എല്ലായിടത്തും അദ്ദേഹം നിലനിൽക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ എല്ലാം കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് അത് ഭഗവാനാണ് എന്നിവിടെ നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഈ ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 16 വായിച്ചോളൂ കേട്ടോ. ശ്രീമദ് ഭാഗവതത്തിലെ 6ാമത്തെ സ്കന്ധത്തില്. അതിനകത്ത് ഈ ശ്ലോകത്തിന് മുമ്പുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. അതുകൂടെ വായിക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും. ചിത്രകേതു ഭഗവാനെ കാണുന്നതും അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന നാരദൻ കൊടുത്ത പ്രാർത്ഥന എന്താണ് എന്നൊക്കെ ഭാഗവതത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ